അവസാനമായി നിന്നെ ഒരു നോക്ക് കാണാൻ പോലും പറ്റിയില്ല. നിനക്കും എന്നെ കാണാനായില്ല. ബാലുവേട്ടാ, കയ്യടിക്കാൻ പറയണ കേട്ടോ, വണ്ടി ഞാൻ ഓടിക്കാം. എന്തടാ, നീ മാർപ്പാപ്പനെ കുരിശ് വറക്കാൻ പഠിപ്പിക്കല്ലേ കേട്ടാ? അല്ല, ചിത്രത്തോണി വരെ പോകാനുള്ളതല്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. ചിത്രത്തോണി അല്ലടാ, ചിത്രമംഗലം. ആ, അത് തന്നെ, ചിത്രമംഗലം. അവിടെ നമ്മൾ ആരെ കാണാൻ എണ്ണതാ പോകുന്നേ? എടാ സുമേഷേ, നീ അപ്പം തിന്നാ മതി, കുഴിയൊന്നും എണ്ണണ്ട കേട്ടല്ല. നിന്നെ കൂടെ കൊണ്ടുവന്നു തന്നെ എന്തിനാന്നറിയാവാ? കഴിഞ്ഞ തവണ മൂന്നാളായിട്ട് പോയിട്ട് റെക്കോർഡിംഗ് നടന്നില്ല. അങ്ങനെയുള്ള ദോഷങ്ങളൊന്നും ഉണ്ടാതിരിക്കാൻ വേണ്ടിട്ടാ ഇത്തവണത്തെ യാത്ര നാലാളായിക്കോട്ടെ എന്ന് വിചാരിച്ചത്. ഓ, അപ്പൊ എന്നെ രാശിക്ക് വേണ്ടി കൊണ്ടുവന്നതല്ലേ? എന്റെ അച്ഛൻ പറയാറുണ്ട് ഞാനൊരു രാശിയുള്ളവനാണെന്ന്. അല്ലെങ്കിലും കൈലാസ വസ്തുക്കൾ അശുദ്ധമായാൽ സുമേഷ് തൊട്ടാൽ അത് ശുദ്ധമാകുമെന്നാണല്ലോ മഹാകവി സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞിരിക്കുന്നത്. ആരാ സുമേഷ്? അല്ല, മഹാകവി സന്തോഷ് പണ്ഡിറ്റ്. എടാ, വെറുതെ ഓരോ വളിപ്പടിക്കാതെ വായടച്ചിരിക്കട. എന്താ ബാലോട്ട? ഒന്നുമില്ല, ഒന്ന് മുറുക്ക പിടിച്ചിരുന്നു, പീടിത്തിരി കൂട്ടാൻ പോവാം. പത്മിനി മാത്രമായിരിക്കില്ല, ആ തള്ള എന്തായാലും കൂടെ കാണും. ആ ദുബായ് മേനോൻ വരാതിരുന്നാ മതിയായിരുന്നു, അയാളെ കാണുമ്പോ മോന്തക്കിട്ടൊരെണ്ണം കൊടുക്കാൻ തോന്നും. നമ്മൾ പത്മിനിയായിട്ട് ഒരു അംഗത്തിന് വന്നതല്ല, അത് ഓർത്തോളണം. അവള് പറയുന്നത് കേട്ട് ചൂടായി മേലും കീഴും നോക്കാതെ എടുത്തു ചാടിയേക്കരുത്, ആലോചിച്ചേ മറുപടി പറയാവൂ. ഓ, അങ്ങനെ ആയിക്കോട്ടെ.
കൂടുതൽ മുഖവരെയൊന്നുമില്ല. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഞങ്ങൾ കബളിപ്പിക്കപ്പെട്ടോണ്ടിരിക്കുകയായിരുന്നു. അതെന്തിനായിരുന്നു എന്ന് മറുപടി തരേണ്ടത് നിങ്ങളാ. എന്താ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായില്ല. ഇനി വലിയ അഭിനയൊന്നും വേണ്ട ചന്ദ്രേട്ട. സത്യം എന്താണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. പെൺകുട്ടിയെ ആൺകുട്ടിയാക്കിയിട്ട് ശ്രീമംഗലത്ത് കൊണ്ടുവന്ന് അവതരിപ്പിച്ചത് എന്തിനായിരുന്നു ഞാൻ ചോദിച്ചത്. പെൺകുട്ടി ആൺകുട്ടിയാക്കിയിരുന്നു എന്താ നേരി കാണണോന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിട്ട് കടങ്ങത പറയാണോ? അനുമോൻ അവിടെ വേണ്ട ചന്ദ്രേട്ട. അത് അനുമോനല്ല, അനുമോളാണെന്ന് നിങ്ങൾക്ക് രണ്ടാൾക്കും അറിയാം. ഇനി അത് എന്തിനായിരുന്നു നിങ്ങൾ ഇങ്ങോട്ട് തുറന്നു പറഞ്ഞാൽ മാത്രം മതി. എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാ പറയുന്നേ? അനുമോൻ എങ്ങനെയാ അനുമോളാകുക? ചന്ദ്ര, ഇനി വീണ്ടെടുത്ത് കിടന്ന് അധികം ഉരുണ്ട് കളിക്കണ്ട. അനുമോൻ എന്ന് പറയുന്നത് സത്യത്തിൽ ആൺകുട്ടിയല്ല, അത് പെൺകുട്ടിയായ അനുമോളാണെന്ന സത്യം നിങ്ങൾക്കറിയാവുന്ന ഞങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയും ഈ ഒളിച്ചുകളി വേണോ? നിങ്ങൾ എന്താ കാലത്തെ മനുഷ്യരെ വിളിച്ചു വരുത്തി ആടിനെ പട്ടിയാക്കിയ കഥ പറയാണോ? നിങ്ങൾക്ക് എവിടുന്ന ഇപ്പൊ ഇങ്ങനെ ഒരു അനുമോളെ കിട്ടിയെന്ന് ഞങ്ങൾക്കറിയില്ല. ചന്ദ്ര, ഇനി നിങ്ങള് വേണ്ട മമ്മി, ഇനി കൂടുതലൊന്നും പറയണ്ട. അപ്പൊ ചന്ദ്രേട്ടൻ പറയുന്നത് അനുമോൻ എന്ന് പറയുന്നത് ആൺകുട്ടി തന്നെയാണ്, അതിലൊരു മാറ്റവും ഇല്ലാന്നാണ് അല്ലേ? പിന്നെ അല്ലാതെ ഇതെന്താ കൺകെട്ട് വിദ്യയോ? കണ്ണടച്ചു തുറക്കുമ്പോഴേക്കും ആൺകുട്ടി പെൺകുട്ടിയായി മാറാൻ നിങ്ങളോട് ആരാ പറഞ്ഞേ ഇങ്ങനെ ഒരു ഇല്ലാ കഥ? ഇല്ലാ കഥയാണോ ഉള്ള കഥയാണോന്നൊക്കെ നമുക്ക് വഴിയേ അറിയാം. അപ്പോ ചന്ദ്രേട്ടൻ ഇനി ഈ പറഞ്ഞ വാക്കൊന്നും മാറ്റി പറയില്ലല്ലോ. നിർമ്മലടുത്ത് എന്തോ ഒന്നും മിണ്ടാത്ത. സംസാരിക്കാനുള്ളതും എന്തോ ഡീലോ മറ്റോ ഉറപ്പിക്കാനുള്ളതും ഞാനുമായിട്ടല്ല ചന്ദ്രേട്ടനുമായിട്ടാണെന്നും ചന്ദ്രേട്ടനുമായി മാത്രമേ സംസാരിക്കാൻ താല്പര്യമുള്ളൂ എന്നല്ലേ നീ പറഞ്ഞത്? ശരി, അപ്പൊ പിന്നെ ഇനി കൂടുതലൊന്നും പറയാനില്ല. ഒരിക്കൽ കൂടി ഞാൻ ചന്ദ്രേട്ടനോട് ചോദിക്ക, പറഞ്ഞ വാക്കൊന്നും ഇനി മാറ്റി പറയില്ലല്ലോ. ഒരിക്കലല്ല, ഒരായിരം വട്ടം ചോദിച്ചാലും ഞാൻ പറഞ്ഞ ഒരു വാക്കിനും മാറ്റം ഉണ്ടാവില്ല. വിളിച്ചു വരുത്തി വെറും കെട്ടുകഥകൾ പറഞ്ഞ് ആളെ കളിയാക്കാനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ വരില്ലായിരുന്നു. നിനക്കങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ ആദ്യം അനുമോനെ മുമ്പിക്കൊണ്ട് നിർത്തിയിട്ട് സംസാരിക്കേ. എന്താ വെല്ലുവിളിയാണോ? ഇത് വെല്ലുവിളിയായിട്ടാണ് നിനക്ക് തോന്നുന്നെങ്കിൽ അങ്ങനെ തന്നെ കൂട്ടിക്കോ. എങ്കിൽ ആ വെല്ലുവിളി പത്മിനി ഏറ്റെടുക്കുക. രണ്ടാൾക്കും ഒരു അവസരം ഞാൻ തന്നു, പക്ഷേ നിങ്ങൾ ഒന്നും അറിയില്ല എന്നുള്ള മട്ടിൽ അഭിനയിക്കുക. ഇതിന് നാളെ ദുഃഖിക്കേണ്ടി വരും ചന്ദ്രേട്ട. നാളെ തന്നെ ഞാൻ അവളെ അനുമോളെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തും. അപ്പോഴും ഈ പറഞ്ഞതൊക്കെ ഇതുപോലെ തന്നെ പറയണം. മമ്മി വാ. എന്തിനാ വാരൂട്ട് ഇങ്ങനെ കിടന്ന് പായണത്? എടാ, ചിത്തിരമംഗലം വരെ എത്താനുള്ളതല്ലേ? ഇങ്ങനെ വിട്ടാലേ ഇരുട്ടുന്നതിന് മുന്നേ അങ്ങ് എത്താൻ പറ്റുള്ളൂ. ഒന്ന് ഇരുട്ടിന്ന് വെച്ചിട്ട് പ്രോബ്ലം ഒന്നും ഇല്ല, നമുക്ക് അവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാം. നമ്മളെന്തായാലും ഗാനമേളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും അല്ലല്ലോ പോകുന്നത്, വേറെ എന്തോ കാര്യത്തിനുള്ള പോക്കാ. എന്താ കാര്യം ഒന്ന് പറ അനുമോളെ. അനുമോളല്ല, ഗൗരിമോള്. ഓ സോറി സോറി, ഞാൻ ഓർത്തില്ല. പറ ഗൗരിമോളെ, നമ്മൾ എന്തിനാ ചിത്രമംഗലത്ത് പോകുന്നേ? എന്ത് ചോദിച്ചാലും ഇങ്ങനെ ചിരിക്കണല്ലാതെ കാര്യമൊന്നും പറയുന്നില്ലല്ലോ. പ്ലീസ് പറ അനുമോളെ. ഓ സോറി സോറി ഗൗരിമോളെ, നമ്മൾ എന്തിനാ ചിത്രമംഗലത്തേക്ക് പോകുന്നേ? എത്ര നിർബന്ധിച്ചാലും അവള് പറയില്ല. നീ കൂടുതൽ വിശേഷങ്ങളൊന്നും അറിയണ്ട, മിണ്ടാതെ വായടച്ച് അവിടെ ഇരുന്നാ മതി കേട്ടോ. അവിടെ ഒരു മാമിനെ കണ്ട ചില വിവരങ്ങൾ അറിയാനാ സുമേഷേട്ടാ. ഓ
ഞാനും വിനോദേട്ടനും അവിടെ വെച്ചാ പരിചയപ്പെടുന്നത്. പഴയതൊക്കെ ഇനി അറിഞ്ഞിട്ട് എന്തിനാ മോളെ? അതൊക്കെ കഴിഞ്ഞിട്ട് കൊറേയായില്ലേ? അറിയണം, എനിക്കറിയണം വിനോദേട്ട. എന്നെങ്കിലും ഒരിക്കൽ എനിക്ക് എന്റെ അച്ഛനോട് പറഞ്ഞ് കരയാല്ലോ. അല്ല, ചന്ദ്രനിൽ നിന്നും ഇങ്ങനൊരു റിയാക്ഷൻ അല്ല ഞാൻ എക്സ്പെക്ട് ചെയ്തത്. നമ്മൾ ഓരോന്ന് ചോദിക്കുമ്പോ കള്ളത്തരം പൊളിഞ്ഞത് നമ്മൾ കണ്ടുപിടിച്ചു എന്ന് മനസ്സിലാക്കി മോഹനോട് പറയരുതെന്ന് പറഞ്ഞ് കാലു പിടിക്കുമെന്നാ ഞാൻ കരുതിയേ. സാരല്ല മമ്മി, ഇപ്പൊ ഗൗരിയുടെ വേഷം കെട്ടി നടക്കുന്ന ആ പെരുങ്കള്ളിയെ കൊണ്ട് തന്നെ സത്യങ്ങൾ മുഴുവൻ ഞാൻ പറയിക്കും. അന്ന് സ്റ്റേഷനിൽ വെച്ച് ആദ്യം കണ്ടപ്പോ തന്നെ ഞാൻ അവളെ കൊണ്ട് എല്ലാ സത്യങ്ങളും ഛർദ്ദിപ്പിച്ചേനെ. പിന്നെ തൽക്കാലം പ്രശ്നം സീരിയസ് ആക്കിയാ ചിലപ്പോ അത് നമുക്കെതിരായിട്ടെങ്ങാനും തിരിഞ്ഞാലോ എന്ന് പേടിച്ചിട്ട. വണ്ടി ഒന്ന് സൈഡാക്കി നിർത്തിയിട്ട് കോൾ എടുക്ക് പപ്പി. ജയരാജുങ്കള, ആ പറയുങ്കളേ. ആ ഒരു ന്യൂസ് ഉണ്ട് പപ്പി. നമ്മുടെ ആ ഗൗരി എന്ന് പറയുന്ന അനുമോളും ഭയമാരും എങ്ങോട്ടോ ഒരു ലോങ് ട്രിപ്പിലാ. അവരെങ്ങോട്ടെങ്കിലും മുങ്ങാനുള്ള പ്ലാനാണോ? ടെൻഷനൊന്നും വേണ്ട, എന്റെ ഒരു ടീം അവരെ ഫോളോ ചെയ്യുന്നുണ്ട്. ഒരിക്കലും അവളെ കൈവിട്ട് പോവാതെ നോക്കിക്കോളാം പറയണേ. മാത്രമല്ല അവരെങ്ങോട്ടാ പോകുന്നേ, എന്തിനാ പോകുന്നേന്നൊക്കെ വാച്ച് ചെയ്ത് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാനും പറയണേ. അതെനിക്ക് അറിഞ്ഞേ പറ്റൂ. അത് ഉറപ്പായിട്ടും ഞാൻ കളക്ട് ചെയ്ത് തരാം. ഐ വിൽ കോൾ യു ബാക്ക്. ഓക്കേ അങ്കിൾ. എന്താ പ്രോബ്ലം? നമ്മുടെ അനുമോൻ, അല്ല അനുമോള്, ഗൗരി അല്ലേ? നമുക്കവള് ഗൗരി അല്ല മമ്മി, അനുമോളാ. അവൾ എങ്ങോട്ട് പുറപ്പെട്ടു എന്നാ? എങ്ങോട്ടാണെന്ന് ഇതുവരെ ക്ലിയർ ആയിട്ടില്ല. പക്ഷെ അവളും കൂടെയുള്ള ഏട്ടനും കൂട്ടുകാരും കാറിൽ എങ്ങോട്ടാ പുറപ്പെട്ടിരിക്കുകയത്ര. അവളെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും മുങ്ങാനുള്ള പരിപാടിയാണോ? ഹേ, ദാറ്റ്സ് ഇമ്പോസിബിൾ. അങ്കിളുടെ ഒരു ടീം അവരെ ഫോളോ ചെയ്യുന്നുണ്ട്. അവൾ എങ്ങോട്ടാ പോകുന്നേ, എന്തിനാ പോകുന്നേന്നൊക്കെ ഉള്ള ഡീറ്റെയിൽസ് അങ്കിൾ കളക്ട് ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ബാലുവേട്ടാ, എന്തിനാ ഇങ്ങനെ പറയണത്? ഇന്ന് ഇത്തിരി ഇരുട്ടി കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് അവിടെ സ്റ്റേ ചെയ്യാം? അതല്ലടാ വിനോദ, വേറൊരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നം? പറഞ്ഞാലും ടെൻഷൻ അടിക്കരുത്. ബാലുവേട്ടൻ പ്രശ്നം എന്താണെന്ന് പറ. എടാ, കുറെ നേരമായിട്ട് ഞാൻ ശ്രദ്ധിച്ചോണ്ടിരിക്കുക, ഒരു വണ്ടി നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. ബാലുവേട്ടൻ പ്രശ്നം എന്താണെന്ന് പറ. എടാ, കുറെ നേരമായിട്ട് ഞാൻ ശ്രദ്ധിച്ചോണ്ടിരിക്കുക, ഒരു വണ്ടി നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. നേരാണല്ലോ, അവരെന്തിനാ നമ്മളെ വണ്ടി ഫോളോ ചെയ്യുന്നേ? ഈശ്വര, ഇനി പത്മിനി മാഡത്തിന്റെ ആൾക്കാർ വല്ലതുമായിരിക്കോ? ഇത് മാഡത്തിന്റെ വണ്ടിയാ? അല്ലല്ല, ഇത് മാഡത്തിന്റെ വണ്ടിയൊന്നും അല്ല. ബാലുവേട്ടാ, വണ്ടി ഒന്ന് സൈഡാക്കി. എടാ എടാ, ഞാൻ പറഞ്ഞില്ലേ ഒരു തവണ ഞാൻ നിർത്തിയതാ? അവന്മാര് പുറകെന്ന് പോകുന്നില്ല. ബാലുവേട്ടാ നിർത്ത്, ഇനി അവന്മാര് പുറകെന്ന് പോകുന്നില്ലെങ്കിൽ ഇറങ്ങി വിവരം എന്താന്ന് അന്വേഷിക്കാലോ. വേണ്ട വിനോദേട്ടാ, ചോദിക്കാനൊന്നും പോണ്ട. Thank you.
ബാലുവിന് തോന്നിയതായിരിക്കും. നമുക്ക് പോവാം. എന്താ മോള് പേടിച്ചു പോയ? ബാലുവിനോട് പറഞ്ഞപ്പോ കുറച്ച് പേടി തോന്നി, ഇപ്പൊ കുഴപ്പമില്ല. ഈ ബാലുവേട്ടനെ പേടിപ്പിച്ചു കളഞ്ഞു. അവന്മാര് പോയിട്ടൊന്നുമില്ല കേട്ടാ. ഇതാ അങ്ങോട്ട് നോക്കി. ഞാൻ പറഞ്ഞില്ലേ ആ വണ്ടി നമ്മളെ ഫോളോ ചെയ്ത് തന്നെ വന്നോ? എല്ലാവരും ഒന്ന് മുറുകെ പിടിച്ചിരുന്നോ, നമ്മളിനി പറക്കാൻ പോവാ. എന്തായി പോയ കാര്യങ്ങള്? ചന്ദ്രനെ നിർമ്മലയെ അടിയറോ പറഞ്ഞോ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവര് വിവരങ്ങൾ മുൻകൂട്ടി അറിഞ്ഞാ എന്തെങ്കിലും മുൻകരുതൽ എടുക്കുമെന്ന്. അവരെന്താ പപ്പി പറഞ്ഞത്? ചന്ദ്രേട്ടൻ പിടിതരാത്ത മട്ടില പറഞ്ഞത്. ഇങ്ങനൊരു കാര്യം അറിഞ്ഞിട്ടേ ഇല്ലാന്നുള്ള മട്ടില്. ഇനി ചിലപ്പോ ചന്ദ്രനും നിർമ്മലയ്ക്കും സത്യങ്ങളൊന്നും അറിയില്ലായിരിക്കും. വല്യച്ഛനും വല്യമ്മയ്ക്കും മാത്രമേ അവള് പെൺകുട്ടിയാണെന്നുള്ള സത്യം അറിയാവൂന്നല്ലേ അവള് ജയന്തൻ മാമനോട് പറഞ്ഞത്. ജയന്തൻ മാമന് നമ്മളോട് കള്ളം പറയേണ്ട കാര്യം എന്താ? ഇപ്പൊ അതിനേക്കാളും വലിയ ടെൻഷൻ അല്ലേ വന്ന് പെട്ടിരിക്കുന്നേ? എന്ത് ടെൻഷൻ? എന്താ പപ്പി? ആ പെണ്ണും അവളുടെ ഏട്ടൻ എന്ന് പറയുന്നവനും അവന്റെ കൂട്ടാളികളും കൂടി എങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. അങ്കിളിന്റെ ആൾക്കാർ അവരെ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്ങോട്ട് അവര് പുറപ്പെട്ടിരിക്കുന്നെന്ന് ഒരറിവ് ഇതേവരെ അവർക്ക് കിട്ടിയിട്ടില്ല. അവള് പിന്നെയും രക്ഷോട്ട് കളയുമോ പപ്പി? ഒറ്റയ്ക്ക് പലയിടത്തും ചുറ്റിക്കറങ്ങി പേടിയൊക്കെ മാറിയോളാം. അങ്ങനെ രക്ഷപ്പെട്ടാൽ നീ കണക്കൂട്ടി വെച്ചിട്ടുണ്ടെന്ന് പറയുന്ന പ്ലാനുകളൊക്കെ പൊളിയില്ലേ? മോഹന്റെ മുമ്പിൽ പിന്നെ എങ്ങനെ ചെല്ലും? എന്ത് സമാധാനം പറയും? ഇങ്ങനെ നെഗറ്റീവായി ചിന്തിക്കല്ലേ ഡാഡി, തിങ്ക് പോസിറ്റീവ്ലി. പോസിറ്റീവ് മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അടി തെറ്റിയാലൊക്കെ പൊളിയും. പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതിനോടൊപ്പം തന്നെ നെഗറ്റീവായിട്ട് വരുന്ന റിയാക്ഷൻസിനെ കുറിച്ചും ചിന്തിച്ചുകൊണ്ടിരിക്കണം. ഇത്തവണ വല പൊട്ടിച്ച് രക്ഷപ്പെടാൻ അവളെ ഞാൻ അനുവദിക്കില്ല. എന്നെ കുറേട്ട് ഓടിച്ചതാ അവള്. പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നതിനോടൊപ്പം തന്നെ നെഗറ്റീവായിട്ട് വരുന്ന റിയാക്ഷൻസിനെ കുറിച്ചും ചിന്തിച്ചുകൊണ്ടിരിക്കണം. ഇത്തവണ വല പൊട്ടിച്ച് രക്ഷപ്പെടാൻ അവളെ ഞാൻ അനുവദിക്കില്ല. എന്നെ കുറേട്ട് ഓടിച്ചതാ അവള്. നാളെ എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ അവളെ ഞാൻ ശ്രീമംഗലത്ത് എത്തിച്ചിരിക്കും. ചന്ദ്ര, നിങ്ങള് അമ്പലത്തിലേക്ക് തന്നെയാണോ പോയത്? അല്ല, അമ്പലത്തിൽ പോയതിന്റെ ലക്ഷണമൊന്നും കാണാനില്ല, അതുകൊണ്ട് ചോദിച്ചതാ. കാലത്തെ നിനക്ക് എന്താ ചന്ദ്ര പറ്റിയത്? എന്തൊക്കെയാ നീ മോനോനോട് പറഞ്ഞത്? അവന് ആകെ വല്ലാത്ത വിഷമമായിട്ടുണ്ട്. എന്താ വരണ വഴി നിർമ്മലയോടും വഴക്കിട്ടോ? അവളാകെ വിഷമിച്ച മട്ടിലാണല്ലോ അകത്തേക്ക് പോയത്. അമ്മ വിചാരിക്കുന്ന പോലെ പ്രശ്നമൊന്നുമില്ല. പിന്നെ രാവിലെ മനസ്സിനെന്തോ ഒരു ആശങ്ക പോലെ തോന്നി. മോനോനോട് ദേഷ്യപ്പെട്ടതോ അവനെ സങ്കടപ്പെടുത്താനോ വേണ്ടി പറഞ്ഞതല്ല. അപ്പ നാവിലെ അങ്ങനെയാ വന്നേ. പിന്നെ നിർമ്മല എന്താ അമ്മയോടൊന്നും പറയാതെ പോയതെന്ന് എനിക്കറിയില്ല. അമ്മയോടൊന്നും പറയാതെ ഇങ്ങോട്ട് പോകുന്നത്? വന്ന് കേറിയപ്പോ തന്നെ അമ്പലത്തിൽ പോയതല്ലെന്ന് അമ്മയ്ക്ക് സംശയം തോന്നിയിട്ടുണ്ട്. അവിടെ നിന്ന് ചിലപ്പോ കള്ളം മറയ്ക്കാനുള്ള ശ്രമത്തില് ഞാൻ എന്തെങ്കിലും അബദ്ധം പറഞ്ഞു പോകുമെന്ന് എനിക്ക് തോന്നി. പത്മിനിയോട് ചന്ദ്രേട്ട അങ്ങനൊന്നും പറയേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ അവളെ വാശി പിടിപ്പിക്കുകയല്ലേ ചെയ്തത്?
മറ്റെന്തെങ്കിലും ഉപായം പറഞ്ഞു ഒഴിയുന്ന ഞാൻ കരുതിയത്. ഇതിലും ഭേദം പോകാതിരുന്നാ മതിയായിരുന്നു. അവൾ അനുമോനെ കുറിച്ച് എന്തൊക്കെയാ മനസ്സിലാക്കിയിരിക്കുന്നെന്ന് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാനാ പോയത്. പിന്നെ നമ്മൾ അത്ര വേഗം കീഴടങ്ങിയ അവൾക്കെല്ലാം ഉറപ്പാവൂല്ലേ? എന്താ അവളുടെ പ്ലാനിങ് എന്ന് പിടികിട്ടുന്നവരെ നമുക്കൊന്നും അറിഞ്ഞൂടാ. അത്ര തന്നെ. അവളുടെ പ്ലാനിങ് അറിയാൻ എന്തിരിക്കുന്നു? മോഹന്റെ മുമ്പിൽ അനുമോളെ അവൾ നിർത്തും, പെൺകുട്ടിയായിട്ട് തന്നെ. മുള്ളുകളില്ലാതെ മണ്ണിൽ തളിർക്കുന്ന ചെമ്പനീ പൂക്കളുണ്ടോ? വിനോദേട്ടാ, അത് പത്മിനി മാഡത്തിന്റെ ആൾക്കാർ തന്നെയായിരിക്കും ഉറപ്പാ. അവിടെ ചന്ദനച്ചോളയിലേക്കാണോ പോയിരിക്കുന്നതെന്നൊരു സംശയം.